അള്ളാഹുവിൻ്റെ ഇസ്മുകളെ സംബന്ധിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ ഇസ്മ അൽ അലീം എന്ന റബ്ബിൻ്റെ ഇസ്മിനെ സംബന്ധിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അള്ളാഹുവിൻ്റെ ഇസ്മുകൾ തൗഖീഫിയത്തുൻ എന്ന് പറയും. നമുക്ക് അള്ളാഹുവിൻ്റെ ഒരു പേര് ഉണ്ടാക്കാൻ പാടില്ല. ഹദീസിലോ ഖുർആനിലോ ഉമ്മത്തിൻ്റെ ഇജ്മാഇലോ വന്ന ഇസ്മുകളല്ലാതെ അള്ളാഹുവിൻ്റെ പേരിൽ നമുക്ക് ഇസ്മുകൾ ഉണ്ടാക്കാൻ പാടുള്ളവരല്ല നമ്മൾ. അങ്ങനെ ചെയ്യാൻ പാടില്ലെന്നാണ്. وإذ يمكر بك الذين كفروا ليثبتوك أو يقتلوك أو يخرجوك ويمكرون ويمكر الله والله خير الماكرين. നബിയെ അങ്ങയെ മക്കയിൽ നിന്ന് പുറത്താക്കാനും അങ്ങയെ വധിക്കാനും അങ്ങയെ പ്രയാസപ്പെടുത്താനും ശത്രുക്കൾ കുതന്ത്രങ്ങൾ ചെയ്യുന്നുണ്ട്. അവര് കുതന്ത്രങ്ങൾ മെയ്യുന്നുണ്ട് നബിയെ. വയം ഖുറുല്ലാ, അള്ളാഹുവും കുതന്ത്രങ്ങൾ അവർക്കെതിരെ ചെയ്യുന്നുണ്ട്. വല്ലാഹു ഖൈറുൽ മാക്കിരീൻ, അത് പറയുമ്പോൾ അള്ളാഹുവിന് മാക്കിർ എന്ന ഇസ്മ പറയാൻ പറ്റുമോ? പറ്റില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിൻ്റെ ഇസ്മായി ഇസ്ബാത്ത് ചെയ്തു തന്നത് മാത്രമേ പറ്റുള്ളൂ. അപ്പം അങ്ങനെയൊക്കെ പേരുകൾ കാണും, പക്ഷെ പറ്റില്ലെന്നാണ്. അള്ളാഹുവിൻ്റെ ഇസ്മുകൾ തൗഖീഫികളാണ്. തൗഖീഫി എന്ന് പറഞ്ഞാൽ ഹദീസിൽ നിന്നും ഖുർആനിൽ നിന്നും നമുക്ക് ബോധ്യപ്പെട്ടതും നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം മനസ്സിലാക്കി തന്നതും ഉമ്മത്തിൻ്റെ ഇജ്മാ ഉള്ളതും മാത്രമേ അള്ളാഹുവിൻ്റെ ഇസ്മുകളായി പറയാൻ പാടുള്ളൂ എന്നാണ്. അള്ളാഹു എല്ലാം അറിവുള്ളവനാണ്. എല്ലാം ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ഉമ്മയുടെ ഭ്രൂണത്തിൽ 4 മാസം പ്രായമാകുമ്പോൾ ഫയമുറുഹു ബികതബി റിസ്ഖിഹി വഅമലിഹി വഅജലിഹി ഔ ഷഖിയുൻ ഔ സഈദ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ, അള്ളാഹു ഒരു മലക്കിനെ പറഞ്ഞയക്കും ഭ്രൂണത്തിലേക്ക്, 4 മാസം പ്രായമായ ഭ്രൂണത്തിന് പ്രോഗ്രാമിംഗ് ചെയ്യാൻ, ഹ്യൂമൻ പ്രോഗ്രാമിംഗ് നടക്കാൻ, ജീവൻ കൊടുക്കാനല്ല, ജീവൻ ഉമ്മയുടെ ഉദരത്തിലേക്ക് ആദ്യ ബീജകോശം കടക്കുമ്പോഴേ അതിന് ജീവനുണ്ട്. പക്ഷെ അള്ളാഹു റൂഹ് കൊടുക്കുക. റൂഹ് എന്നത് ഹ്യൂമൻ പ്രോഗ്രാമിംഗ് ആണ്. ആ കുഞ്ഞിനെ ഒരു മനുഷ്യനാക്കി കൊണ്ടുവരികയാണ്. അവിടെ അള്ളാഹു എഴുതി വെക്കാൻ വേണ്ടി പറയും, എന്ത് എത്രയാണ് ഇവൻ ഇവൾ സമ്പാദിക്കേണ്ടത്, എന്താണ് അവർക്ക് കിട്ടാൻ പോകുന്നത്, റിസ്ഖ് എത്രയാണ്, പിന്നെ അവരുടെ ആയുസ് എത്രയാണ്, എത്രാമത്തെ വയസ്സിലാണ് മരിക്കുന്നത്, പിന്നെ അവരുടെ അമലുകൾ എങ്ങനെയാണ്, കർമ്മങ്ങൾ നല്ലതാണോ ചെയ്യുക, ചീത്തയാണോ ചെയ്യുക. വആഖിറു ഖലത അമലൻ സാലിഹൻ, ചില നന്മയും തിന്മയും ചെയ്യുന്ന ആളുകൾ ഏത് വകുപ്പിലാണ് ഇയാൾ വരുന്നത്. പിന്നെ പറഞ്ഞു, ഷഖിയുൻ അം സഈദ്, നാളെ പരാജയപ്പെട്ടു പോകുന്നവനാണോ, അല്ല നാളെ വിജയിക്കുന്നവനാണോ. ഇതെല്ലാം അള്ളാഹു രേഖപ്പെടുത്താൻ വേണ്ടി പറഞ്ഞത് അള്ളാഹുവിൻ്റെ ഇൽമാണ്. നമ്മളെ നരകത്തിലേക്ക് ആക്കി വെച്ചുകൊണ്ട് അള്ളാഹു എഴുതി വെച്ചു എന്നല്ല അതിനർത്ഥം. കാരണം ഹുവ യഅലമു മാ കാന വമാ സയകൂനു വല്ലദി ലം യകുൻ ലൗ കാന യകൂനു കൈഫ കാൻ. അള്ളാഹുവിന്റെ ഇൽമിനെ സംബന്ധിച്ച് അങ്ങനെയാണ് പറയാ. അള്ളാഹുവിന് വരാൻ പോകുന്നതറിയാം, സംഭവിച്ചു കൊണ്ടിരിക്കുന്നതറിയാം, സംഭവിച്ചു കഴിഞ്ഞതറിയാം, സംഭവിക്കാതെ പോയത് സംഭവിക്കുമായിരുന്നുവെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു അതും അള്ളാഹുവിനറിയാം. നമ്മൾ അള്ളാഹു നൽകിയ വിവേചന ബുദ്ധി, ഹക്കും ബാത്തിലും മനുഷ്യനെ മനസ്സിലാക്കാൻ കഴിയും. അക്രമവും അനീതിയും നീതിയും ക്രമവും എന്താണ് ഇതും മനുഷ്യനറിയും. ഹലാലും ഹറാം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയും. മനുഷ്യത്വവും മനുഷ്യത്വമില്ലായ്മയും എന്താണ് ഇത് മനുഷ്യന് മനസ്സിലാക്കാൻ കഴിയും. ഈ കഴിവ് അള്ളാഹു നൽകുമ്പോൾ മരണം വരെ ജീവിക്കുമ്പോൾ പ്രായപൂർത്തിയായ ഇടം മുതൽ ഇവള് അല്ലെങ്കിൽ ഇവൻ എന്ത് ചെയ്യും എന്ന് അള്ളാഹു കാലേ കൂട്ടി അറിഞ്ഞു. ആ അറിവ് അള്ളാഹു രേഖപ്പെടുത്തി വെക്കാൻ വേണ്ടി പറഞ്ഞു എന്നല്ലാതെ എന്നെ പറ്റി അള്ളാഹു എഴുതി വെച്ചത് എന്താണെന്ന് എനിക്കറിയില്ല. നമ്മൾ ഓരോരുത്തരെ പറ്റിയും എന്താണ് അള്ളാഹു രേഖപ്പെടുത്തിയത് ആർക്കെങ്കിലും അറിയോ? ആർക്കും അറിയില്ല എന്ന് വിചാരിച്ച് അള്ളാഹു എഴുതി വെച്ചില്ലേ, ഇനിയിപ്പോ എന്തിനാ ഞാൻ പണിയെടുക്കുന്നത്, ഞാൻ എന്തിനാ അധ്വാനിക്കുന്നത്, അതെന്തായാലും അള്ളാഹു രേഖപ്പെടുത്തിയില്ലേ. അള്ളാഹുവിന്റെ ഇൽമ അള്ളാഹു രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അള്ളാഹു നമ്മളെ നരകത്തിലേക്ക് ആക്കി വെച്ചവനല്ല, നമ്മുടെ കർമ്മങ്ങളെ കൊണ്ടാണ് നരകവും സ്വർഗവുമാകുക. അത് അള്ളാഹുവിനറിയാം. പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ
ആ വിദ്യാർത്ഥിയുടെ ടീച്ചർക്ക് പ്രെഡിക്ഷൻ ചെയ്യാൻ പറ്റും. പ്ലസ് ടുവിന് പാസ്സാകുമ്പോൾ സയൻസിൽ എന്തായിരിക്കും ഗ്രേഡ്, മാത്സിൽ എന്തായിരിക്കും ഗ്രേഡ്. ഒരുപക്ഷെ ആ പ്രെഡിക്ഷൻ ആക്യുറേറ്റ് ആയിരിക്കും. പക്ഷെ വലില്ലാഹിൽ മസലുൽ അഅല, അല്ലാഹുവിനെ പറ്റി പറയുമ്പോൾ മനുഷ്യരുടെ ഉദാഹരണം ഒരിക്കലും അല്ലാഹുവിനെ ബാധിക്കുന്നത് പോലുമല്ല. എന്നാലും തഖരീബൻ ലിൽ ഫഹ്മ്, നമുക്ക് മനസ്സിലാവാൻ വേണ്ടി ഒരു ഉദാഹരണം പറയാം. ഒരു ടീച്ചർ അങ്ങനെ എഴുതി വെച്ചു എന്ന് വിചാരിക്കുക, ഈ കുട്ടി പ്ലസ് ടു പാസ്സാകുമ്പോൾ സയൻസിൽ എ പ്ലസ് ആയിരിക്കും അല്ലെങ്കിൽ ബി പ്ലസ് ആയിരിക്കും. അപ്പൊ ബി പ്ലസ് ആണ് കിട്ടിയത്. ആ കുട്ടി ഒരിക്കലും ആ ടീച്ചർ ആക്ഷേപിക്കാൻ പറ്റില്ല, ടീച്ചർ എന്തിനാ ബി പ്ലസ് കിട്ടുമെന്ന് പറഞ്ഞത്, ആദ്യം അതുകൊണ്ടല്ലേ എനിക്ക് അങ്ങനെ ആയിപ്പോയത്. അല്ല, നിന്റെ പരിശ്രമം, നിന്റെ അധ്വാനം, നിന്റെ ഐക്യു, നിന്റെ പഠിക്കുന്ന രീതി, ഇതൊക്കെ അറിയുന്ന ഒരു അധ്യാപകൻ, ചെറുപ്പം മുതലേ നിന്നെ അറിയുന്ന ഒരാൾ നിന്നെ സംബന്ധിച്ച് ഒരു പ്രെഡിക്ഷൻ നടത്തി. അള്ളാഹുവിൻ്റെ പ്രെഡിക്ഷൻ അല്ല, അള്ളാഹുവിൻ്റെത് ഇൽമാണ്. അള്ളാഹു ആ ഇൽമ് നമ്മളെ പറ്റി എഴുതി വെച്ചിട്ടുണ്ട്. അത്രയല്ലേ ഇതിലുള്ളൂ. പലർക്കും സംശയം വരുന്നൊരു ഭാഗമാണിത്. അള്ളാഹു അങ്ങനെ എഴുതി വെച്ച ശരിക്ക് നമ്മൾ എന്തിനാ പണിയെടുക്കുന്നത്? നിങ്ങൾക്ക് നൽകിയ കഴിവനുസരിച്ച് നിങ്ങൾ അധ്വാനിക്കണമേ. പക്ഷേ നിങ്ങൾ ആയിത്തീരുന്നത് അള്ളാഹുവിന്റെ അറിവനുസരിച്ചാണ്. അള്ളാഹു അലീമാണ്. എന്നാ പിന്നെ പറയാം, അള്ളാഹുവിന് അത് അറിയില്ല എന്ന് പറയാൻ പറ്റുമോ? അള്ളാഹു അലീമാണ്. അലീം എന്ന് പറഞ്ഞാൽ ഫഈലുൻ, അതിലൊരു മുബാലകത്തുണ്ട്. അള്ളാഹു എല്ലാം കൃത്യമായും കണിശമായും അറിയുന്നവനാണ്. നമ്മൾ ഭൂമിയിൽ ജനിച്ച് നമ്മൾ മരിക്കുന്നത് വരെ എന്ത് ചെയ്യാൻ പോകുന്നുവെന്ന് അള്ളാഹുവിന് അറിയില്ല എന്ന് പറയുകയാണെങ്കിൽ അള്ളാഹു അലീമാവൂല. പക്ഷെ അള്ളാഹു അലീമാണല്ലോ, അതുകൊണ്ട് അള്ളാഹുവിന് അതറിയാം. ആ അറിവ് മലക്കുകൾക്ക് അള്ളാഹു അറിയിച്ചു കൊടുത്തു, അവരോടത് രേഖപ്പെടുത്തി വെക്കാൻ വേണ്ടി പറഞ്ഞു എന്ന് വിചാരിച്ച് നമ്മൾ അതിനെ സംബന്ധിച്ച് അല്ല ടെൻഷൻ അടിക്കേണ്ടത്. നമ്മൾ ഇൽമ് സ്വീകരിക്കുകയും അറിവനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുക. അള്ളാഹുവിൻ്റെ ഒരു ഇൽമ് നമ്മുടെ ജീവിതവുമായി ആദ്യമേ ബന്ധപ്പെട്ടിരിക്കുകയാണ്. നമ്മൾ ഉമ്മയുടെ ഭ്രൂണത്തിലായിരിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ ഇൽമ് നമ്മളിൽ അള്ളാഹു സ്ഥാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അള്ളാഹു നമ്മെ സ്വാലിഹീങ്ങളിലേക്ക് അള്ളാഹു ചേർത്തി തരട്ടെ. അള്ളാഹുവിൻ്റെ ചില ഖലാഉകൾ മുഅല്ലഖുകളും മുബറമുകളുമുണ്ട്. ഒരു മനുഷ്യൻ ഇങ്ങനെ പോയാൽ ഞാൻ അവനെ പറ്റി രേഖപ്പെടുത്തിയതിൽ ഞാൻ ഇന്ന മാറ്റങ്ങൾ വരുത്തും. 50 വയസ്സാണ് ജീവിക്കേണ്ടത്, പക്ഷേ പാവപ്പെട്ടവരെ സഹായിക്കുന്ന ആളാണ്, മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുന്ന ആളാണ്. ആ മനുഷ്യൻ അങ്ങനെ ചെയ്താൽ ഞാൻ അവൻ്റെ ആയുസ് സർവ്വതാക്കി കൊടുക്കും. അള്ളാഹുവിൻ്റെ തീരുമാനം അങ്ങനെയാണ്. ചിലപ്പോൾ അള്ളാഹു ഉള്ള ആയുസ്സിൽ ബർക്കത്ത് തരും. 20 വയസ്സിൽ മരിക്കുന്ന ആളുകളുണ്ട്, പക്ഷേ ഒരു 40-50 കൊല്ലം പണിയെടുത്ത ഒരാൾ ചെയ്യുന്നതിനേക്കാളും ആ 20 വയസ്സിനുള്ളിൽ അവർ അമലുകൾ ചെയ്ത് കാണും. അള്ളാഹു ആയുസ്സിൽ ബർക്കത്ത് കൊടുക്കുന്നവനാണ്. അപ്പൊ കൂടലും കൂട്ടലും ചുരുക്കലുമൊക്കെ അള്ളാഹുവിന്റെ അനുസരിച്ച് നടക്കും. അതിൽ നമുക്ക് ഇടപെടാനും കഴിയുന്നതല്ല. അള്ളാഹു അലീമ, അള്ളാഹു ഖാദിറാണ്, അള്ളാഹു ഖദീറാണ്, അള്ളാഹു അലീമാണ്. അള്ളാഹു എല്ലാറ്റിനും കഴിവുള്ളവനാണ്. അള്ളാഹു എല്ലാം കൃത്യമായും അറിയുന്നവനാണ്. അറിവും ശക്തിയും ഉണ്ട് അള്ളാഹുവിന്. ഇതുണ്ടാകുമ്പോഴാണ് അള്ളാഹുവിന്റെ അധികാരം നമുക്ക് ബോധ്യപ്പെടാം. അള്ളാഹു അലീമാണ്. നമ്മൾ അള്ളാഹുവിന്റെ ഇൽമിനെ സംബന്ധിച്ച് എന്താ പറയാ, അള്ളാഹ് അറിയുമോ ഇല്ലയോ, ഇത്രയേ നമ്മൾ ചിന്തിക്കാറുള്ളൂ. അള്ളാഹുവിന്റെ ഇൽമ് എന്ന് പറയുന്നത് ഒരുപക്ഷെ നമ്മൾ ചർച്ച ചെയ്താൽ അവസാനിപ്പിക്കാൻ കഴിയാത്തൊരു ഒരു ഒരു അള്ളാഹുവിന്റെ സിഫത്താണ്. അള്ളാഹു എല്ലാം അറിയുന്നവനാണ്. അള്ളാഹു മനുഷ്യന് കൊടുക്കുന്ന ഇൽമ് തദ്രീജിയാണ്, കസ്ബിയാണ് എന്ന് പറയും. നമ്മൾ മെല്ലെ മെല്ലെ പഠിച്ചെടുത്ത് ട്രയൽ ആൻഡ് എറർ മെത്തേഡ്, നമ്മൾ ഉണ്ടാക്കും, നമുക്കതിന്റെ അബദ്ധം മനസ്സിലാവും, വീണ്ടും ഉണ്ടാക്കും, അബദ്ധങ്ങളെ പരിഹരിക്കും, വീണ്ടും അങ്ങനെ മോഡിഫൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എപ്പോഴും. അങ്ങനെ നമ്മളിപ്പോൾ ഉണ്ടാക്കുന്ന വാഹനം നമ്മൾ ഉപയോഗിക്കുകയോ കാണുകയോ ചെയ്യുന്ന വാഹനങ്ങളിൽ അഡ്വാൻസ് ടെക്നോളജി ഉപയോഗിക്കുകയാണ്, പക്ഷെ അതിന് തദർറുജൻ, മെല്ലെ മെല്ലെ പറ്റുള്ളൂ. അള്ളാഹുവിൻ്റെ ഇൽമ് അസലിയാണ്, അതിൽ മാറ്റമില്ല. അള്ളാഹുവിന്റെ ഇൽമ് അന്നും ഇന്നും ഒരുപോലെയാണ്. അള്ളാഹുവിന്റെ ഇൽമ് അഹാതു ബികുല്ലി ഷൈഇൻ ഇൽമ, ഹി നോസ് ഈച്ച് ആൻഡ് എവരിതിങ് വിത്ത് ദി മൈന്യൂട്ട് ഡീറ്റെയിൽസ്. അള്ളാഹുവിന് അറിയാം എല്ലാം. നമ്മൾ അറിയുന്നത് മെല്ലെ മെല്ലെയാണ്. ഫ്ലൈറ്റ് ഉണ്ടാക്കുന്ന, ഫ്ലൈറ്റ് മാനുഫാക്ചർ ചെയ്യുന്ന വലിയ വലിയ കമ്പനികൾ, ബോയിങ് അല്ലെങ്കിൽ അതുപോലെയുള്ള എയർബസ്, ചില വിമാനങ്ങൾ പെട്ടെന്ന് ഒരു കാരണം മനസ്സിലാവുന്നില്ല, തകർന്നു വീഴുന്നു. അപ്പോൾ മനസ്സിലാവും എന്തോ തകരാറ് സംഭവിച്ചിട്ടുണ്ട്, അതിനെ റീമേക്ക് ചെയ്യണം, അതിനെ മോഡിഫൈ ചെയ്യണം, അതിനെ റെക്ടിഫൈ ചെയ്യണം.
നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നവയെ അതിൻ്റെ പിഴവിൽ നിന്ന് പിഴവില്ലായ്മയിലേക്ക് മനുഷ്യൻ ഓടുകയാണ്. നമ്മുടെ ഇൽമ് അധ്വാനത്തിലൂടെ കിട്ടുന്നതാ, നമ്മുടെ ഇൽമ് വസ്തുക്കളിൽ നിന്നാണ് കിട്ടുന്നത്. പക്ഷേ അള്ളാഹുവിൻ്റെ ഇൽമാണ് വസ്തുക്കളുടെ വുജൂദ്, സാധനങ്ങൾ പ്രപഞ്ചത്തിൽ ഉണ്ടായത് അള്ളാഹുവിൻ്റെ ഇൽമിലൂടെയാണ്. നമ്മുടെയും അള്ളാഹുവിൻ്റെയും ഇൽമിൻ്റെ വ്യത്യാസം നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ മെല്ലെ ലതർഖബുന്ന തബഖൻ അൻ തബഖ്, നമ്മൾ മെല്ലെ മെല്ലെ ഗ്രാജുവലി, അതല്ലേ പഴയകാലത്ത് വിമാനം ഉണ്ടായില്ല, ഇപ്പതുണ്ട്. പഴയകാലത്ത് ഉണ്ടായിരുന്ന സാധനങ്ങളെക്കാളും ഇന്നത്തേത് ഡെവലപ്ഡ് ആണോ അല്ലയോ? ഡെവലപ്ഡ് ആണ്. എന്തുകൊണ്ട്? ലതർഖബുന്ന തബഖൻ അൻ തബഖ്, നിങ്ങൾ മെല്ലെ മെല്ലെ മുന്നോട്ട് കയറിപ്പോകുന്ന ഒരു വിഭാഗമാണ്. നിങ്ങൾ അള്ളാഹു അങ്ങനെയാ പടച്ചത്. നിങ്ങൾ ഒറ്റയടിക്ക് ഇതിന്റെ പീക്കിലേക്ക് എത്താൻ കഴിയില്ല. അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ ഇറാദത്ത്, അള്ളാഹുവിന്റെ ഇൽമ്, അവൻ സ്ഥലവും സമയവും ഉണ്ടാക്കിയവനാണ്. അള്ളാഹുവിന്റെ ഇൽമിനെ സംബന്ധിച്ച് ചോദ്യമില്ല, കാരണം അവനാണ് ഇതൊക്കെ ഉണ്ടാക്കി വെച്ചത്. അള്ളാഹുവിന്റെ അറിവ്, അള്ളാഹുവിന്റെ ഇൽമ് നമ്മുടെ അറിവിന് അതീതമാണ്. അള്ളാഹു അലീമാണെന്നത് പടച്ചോൻ ഇത് അറിയുമോ ഇല്ലയോ എന്ന് മാത്രമല്ല നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അള്ളാഹുവിന്റെ ഇൽമ് എന്നത് ഈ പ്രപഞ്ചത്തിലെ ഓരോ സൃഷ്ടിയെ സംബന്ധിച്ച് പഠിക്കുമ്പോഴും നമുക്ക് ബോധ്യപ്പെടുന്ന വിഷയമാണ്. അള്ളാഹു അലീം ാണ്, എല്ലാറ്റിലും എല്ലാറ്റിനേക്കാളും മറികടക്കുന്ന ജ്ഞാനം അള്ളാഹുവിനുണ്ട്. സുബ്ഹാന ജല്ല ജലാലു. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത്, അള്ളാഹുവിന്റെ അപാരമായ ഇൽമ് ഈ പ്രപഞ്ചത്തെ ചുഴുന്നു നിൽക്കുകയാണ്. വലാ യുഹീതൂന ബിഷൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ഷാ. ഈ പ്രപഞ്ചത്തിലെ ഓരോന്നും അള്ളാഹുവിന്റെ ഇൽമുമായി ബന്ധപ്പെട്ടിരിക്കുകയാണ്. കാലാവസ്ഥയും ഗ്രാവിറ്റിയും ചെടികളും മണലും സിമെന്റും കമ്പിയും നഗരങ്ങളും മനുഷ്യൻ ശ്വാസോച്ഛ്വാസം ചെയ്യുന്നതും മനുഷ്യ ശരീരങ്ങളും എല്ലാം അള്ളാഹുവിന്റെ ഇൽമുമായി ബന്ധപ്പെട്ടിരിക്കുക. അതിൽ അള്ളാഹു നിങ്ങൾക്ക് അറിയിച്ചു തരണം എന്ന് ഉദ്ദേശിക്കുന്നതല്ലാതെ ഒന്നുമേ നിങ്ങൾ ക്കതിന്ന് പിടിച്ചെടുക്കുക സാധ്യവും അല്ല. വലാ യുഹീതൂന ബിഷൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ഷാ വസിഅ കുർസിയുഹുസ് സമാവാതി വൽ അർദ് വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയുൽ അദീം. സൂറത്തുൽ ബഖറയിലെ ആയത്തുൽ കുർസിയുടെ ഭാഗമാണ് നമ്മൾ ഓതിയത്. അള്ളാഹുവിന്റെ ഇൽമിൽ നിന്ന് ഒന്നുമേ നമുക്ക് പിടിച്ചെടുക്കാൻ കഴിയില്ല, അള്ളാഹു തരുന്നതല്ലാതെ. സുബ്ഹാന ജല്ല ജലാലു. അങ്ങനെയാണെങ്കിൽ അള്ളാഹുവിന്റെ പവർ എത്രയാണ്? നമ്മൾ ഓരോന്നിലും അള്ളാഹുവിനെ കാണുകയാണ്. ഓരോന്നിലും ഓരോ വസ്തുവിലും നമുക്ക് അള്ളാഹുവിനെ കാണാൻ കഴിയണം. അള്ളാഹു അലീമാണ്, എല്ലാം അറിയുന്നവനാണ് എന്ന് പറയുമ്പോൾ എല്ലാ വസ്തുക്കളിലും കാണാൻ കഴിയുന്ന അള്ളാഹുവിന്റെ വിശേഷണമാണിത്. നമ്മൾ അലീം എന്ന് പറയുമ്പോൾ അള്ളാഹു അറിയുമോ ഇല്ലയോ, എത്ര മാത്രമേ ചിന്തിക്കാറുള്ളൂ. അള്ളാഹുവിന്റെ ഇൽമ് എത്ര സൊഫിസ്റ്റിക്കേറ്റഡ് ആണ്, എത്ര സങ്കീർണമാണ്. മനുഷ്യൻ അള്ളാഹു അറിയിച്ചു തരുന്നത് എത്ര കുറവാണ്. നിങ്ങൾക്ക് നൽകപ്പെട്ടത് വമ ഊചിതു മിനൽ ഇൽമി ഇല്ലാ ഖലീല. You have been given from knowledge nothing but a little. നമുക്ക് വളരെ കുറച്ച് മാത്രമേ അല്ലാഹു നൽകിയിട്ടുള്ളൂ, വളരെ കുറച്ച്. അല്ലാഹുവിന്റെ അടുത്ത് ഇൽമിന്റെ ഖസാനകളാണ്. ഇൽമിന് സ്ഥാനമുണ്ട്, ഇൽമിന് മഹത്വമുണ്ട്. പക്ഷെ ഒരു മഹത്വം ഉണ്ടാകുന്നത് ആ ഏത് അറിവ് പോരാക്കുമ്പോ ഒരു ലോക്ക് പൊട്ടിക്കാൻ അറിയുന്ന ഒരു ഇൽമുണ്ട് എന്ന് വിചാരിക്ക, കള്ളനാണ്. അത് വെച്ചിട്ട് ആ ഇൽമിന് ആ കള്ളൻ നമ്മൾ ബഹുമാനിക്കുമോ? ഭയങ്കര ആലിമാട്ടോ പറയോ? ഇല്ല. കള്ളക്കടത്ത് ചെയ്യുന്ന മനുഷ്യന്മാരുണ്ട്, ഭയങ്കര ഇൽമാണെന്ന് പറയോ അവരെ പറ്റി? ഇല്ല. ദുൽമ് ചെയ്യാൻ കഴിയുന്ന ആൾക്കാരുണ്ട്, ഇൽമെന്ന് പറയാൻ പറ്റുമോ? ഇല്ല. ഇൽമ് ശ്രേഷ്ഠമാകുന്നത് എപ്പോഴാ? എന്തറിഞ്ഞു എന്ന് പറയുമ്പോഴാ. നേരെ മറിച്ച് മനുഷ്യന്റെ ശരീരത്തിൽ വരുന്ന രോഗങ്ങളെ കുറിച്ച് പഠിച്ച ഒരു ഡോക്ടറാണ്, ആ ഇൽമിന് നമ്മൾ മഹത്വം കൊടുക്കും. എന്തേ? അത് മനുഷ്യന് ആവശ്യമുള്ള ഇൽമാണ്. അങ്ങനെ വരികയാണെങ്കിൽ ഒരു വസ്തുവിന്റെ ഒരു ഏതൊരു കാര്യം അറിയുന്നു അതിനനുസരിച്ചാണ് ഇൽമിന്റെ മഹത്വമെങ്കിൽ ഈ ലോകത്ത് ഏറ്റവും വലിയ മഹത്വമുള്ള ഇൽമ് ഏതാണ്? അൽ ഇൽമു അനില്ലാഹ്, അല്ലാഹുവിനെ കുറിച്ചുള്ള ഇൽമാണ്. അള്ളാഹിനെ കുറിച്ച് അതിനും വലിയൊരു വിഷയം ലോകത്തുണ്ടോ? അള്ളാഹു എന്ന സൃഷ്ടാവിനെ കവച്ചു വെക്കാൻ കഴിയുന്ന ഒരു സബ്ജക്ട് ലോകത്തുണ്ടോ? ഇല്ല. അങ്ങനെയാണെങ്കിൽ ഏറ്റവും വലിയ ഇൽമേതാ? അള്ളാഹുവിനെ കുറിച്ചുള്ള ഇൽമാണ്. അതുകൊണ്ടാണ് ഉസ്താദുമാരും പണ്ഡിതന്മാരും മുതഅല്ലിമീങ്ങളെയും ഹാഫിളീങ്ങളെയും ഒക്കെ ബഹുമാനിക്കണം എന്ന് പറയാൻ. അവർ പഠിക്കുന്ന ഇൽമ്, നമ്മൾ എൻജിനീയറിങ്ങും മെഡിസിനും ഒക്കെ പഠിച്ചിട്ടുണ്ടാവും, പക്ഷേ അവർ നമ്മൾ പഠിപ്പിച്ചത് അള്ളാഹുവിനെ കുറിച്ചാണ്. ആ ഇൽമ് ഏതറിയുന്നുവോ ആ അറിവിനനുസരിച്ചാണ് ഇൽമിന്റെ മഹത്വമെങ്കിൽ ലോകത്തെ ഏറ്റവും വലിയ ഇൽമേതാണ്? അള്ളാഹുവിനെ കുറിച്ചുള്ള ഇൽമാണ്. അള്ളാഹു നമുക്ക് ഇൽമ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ, ആമീൻ യാ റബ്ബൽ ആലമീൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ ഒരു ഖുദ്സിയായ ഹദീസിലൂടെ അവസാനിപ്പിക്കുകയാണ്. ഇല്ലം തഅലമു അന്നി അറാകും ഫൽ ഖലലു ഫീ ഈമാനികും. തെറ്റ് ചെയ്യുന്ന ആളുകളോട് അള്ളാഹുവിന്റെ
ഒരു വലിയ താക്കീത്. ഇത് ഈ ഹദീസിനെ ഓർത്തു വെച്ചാൽ നല്ലതാണ്, നമുക്ക് ഇടക്കൊക്കെ നമ്മളെ തന്നെ ഒന്ന് തട്ടി ഉണർത്താൻ നല്ലതാ. ഇല്ലം തഅലമു അന്നി അറാകും, ഞാൻ നിങ്ങളെ കാണുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് അറിയുന്നില്ലെങ്കിൽ ഫൽ ഖലലു ഫി ഈമാനിക്കും, അങ്ങനെയാണെങ്കിൽ വിഷയം പ്രശ്നം നിങ്ങളുടെ ഈമാനിലാണ്, തെറ്റ് ചെയ്യുന്നുണ്ട്. അല്ലാഹു കാണുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് അറിയുന്നില്ല, നിങ്ങളെ ഈമാൻ ശരിയായിട്ടില്ല എന്നതിനർത്ഥം അല്ലേ? തെറ്റ് ചെയ്യുന്നുണ്ട്, ആരും കാണില്ലല്ലോ, അല്ലാഹു കാണില്ലേ, അല്ലാഹു കാണില്ല എന്നാണോ വിചാരിക്കണത്? അപ്പൊ ഈമാൻ തകരാറിലാണ്. വഇൻ അലിംതും അന്നി അറാകും, ഞാൻ നിങ്ങളെ കാണുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് അറിവുണ്ടായിരിക്കയാണ് നിങ്ങൾ തെറ്റുകൾ ചെയ്യുന്നതെങ്കിൽ ഫലിമ ജഅൽതുമൂനി അഹ്വനന്നാദിരീന ഇലൈക്കും, നിങ്ങളിലേക്ക് നോക്കുന്നവരിൽ ഏറ്റവും നിസ്സാരനായിട്ടാണോ നിങ്ങൾ എന്നെ കണക്കാക്കിയത്? അല്ലാഹു ചോദിക്കുകയാണ്, ഞാൻ നിങ്ങളെ കാണുന്നുണ്ട്, നിങ്ങൾ മൊബൈൽ ഫോണിൽ കളിക്കുമ്പോഴും നിങ്ങൾ എന്ത് വേണ്ട അത്തരം ചെയ്യുകയാണെങ്കിലോ, ഞാൻ നിങ്ങളെ കാണുന്നുണ്ട് എന്നറിയാം, എന്നിട്ടും നിങ്ങൾ എന്നെ മൈൻഡ് ചെയ്യാതിരിക്കുകയാണോ? നിങ്ങളുടെ വാപ്പ വന്ന് നോക്കിയാൽ നിങ്ങളോട് പൂട്ടി ചോടൂലേ? നിങ്ങളുടെ കൂട്ടുകാർ കയറി വന്നാൽ നിങ്ങളോട് മറച്ചു പിടിക്കണില്ലേ? ഞാൻ നിങ്ങളെ നോക്കുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടും മൈൻഡ് ചെയ്യാതിരിക്കുമ്പോൾ ഫലിമ ജാൽതുമൂനി അഹ്വനന്നാദിരീനയിലേക്കും, നിങ്ങളിലേക്ക് നോക്കുന്നവരിൽ ഏറ്റവും നിസ്സാരനായിട്ടാണോ നിങ്ങൾ എന്നെ കണക്കാക്കിയത് എന്ന് അല്ലാഹു ചോദിച്ചിരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ ഇൽമ് നമ്മൾ അറിയുമ്പോൾ അള്ളാഹു നമ്മെ വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്, നമ്മൾ അവൻ്റെ സർവിലൻസിലാണ്. ക്യാമറ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട് എന്ന് എഴുതി വെക്കും ചില വീടിൻ്റെ ഒക്കെ മുന്നിൽ, യു ആർ അണ്ടർ അല്ലേ സി സി ടി വി സർവിലൻസ്, നിങ്ങൾ സി സി ടി വിൻ്റെ നിരീക്ഷണത്തിലാണ്, നമ്മൾ അള്ളാഹുവിൻ്റെ നിരീക്ഷണത്തിലാണ്. അള്ളാഹു നമുക്ക് ഈമാനും യഖീനും ഇൽമും അള്ളാഹു വർദ്ധിപ്പിച്ചു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.